സ്നൈഡ് പ്രൈവറ്റ് ഐറ്റിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്ലാനിംഗ് ഓഫ് ബിൽഡിംഗ് ആൻഡ് ഓറിയന്റേഷൻ എന്നുള്ള ടോപ്പിക്കാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ പ്രിൻസിപ്പിൾസ് ഓഫ് പ്ലാനിംഗ് എന്നുള്ളതാണ് എടുത്തുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ ആസ്പെക്ട് എന്താണെന്നും പ്രോസ്പെക്ട് എന്താണെന്നും പറഞ്ഞിരുന്നു. അടുത്തതായിട്ട് പ്രൈവസി എന്താണെന്ന് നോക്കാം. പ്രൈവസി എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് ഒരു മറ പോലെ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുക അതിനെയാണ് പ്രൈവസി എന്ന് പറയുന്നത്. ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രൈവസി ചെയ്യാൻ പറ്റുന്നത് പ്രൈവസി ഓഫ് സൈറ്റ് ഉണ്ട്, പ്രൈവസി ഓഫ് സൗണ്ട് ഉണ്ട്, പ്രൈവസി ഓഫ് സൈറ്റ് ആൻഡ് സൗണ്ടും ഉണ്ട്. ഈ പ്രൈവസി ഓഫ് സൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നമുക്ക് ബാത്റൂം, യൂറിനൽസ്, പിന്നെ വാട്ടർ ക്ലോസറ്റ് ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. ഇനി പ്രൈവസി ഓഫ് സൗണ്ട് എന്ന് പറയുന്നത് അതിനകത്ത് കോൺഫിഡൻഷ്യൽ ഡിസ്കഷന്, പിന്നെ സ്റ്റഡി റൂം ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രൈവസി ഓഫ് സൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറയുന്നത് ബെഡ്റൂം ആണ് വരുന്നത്. ഇനി ഈ പ്രൈവസിയെ നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് രീതിയിൽ നമുക്ക് തിരിക്കാൻ പറ്റും. ഒന്ന് ഇന്റേണൽ പ്രൈവസിയും അടുത്തത് എക്സ്റ്റേണൽ പ്രൈവസിയും. ഇനി എന്താണ് ഇന്റേണൽ പ്രൈവസി എന്ന് പറയുന്നത്? ഒരു ബിൽഡിങ്ങിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അതാണ് ഇന്റേണൽ പ്രൈവസി എന്ന് പറയുന്നത്. അതായത് ഒരു റൂമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്റേണൽ പ്രൈവസി എങ്ങനെയൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമുകൾ തമ്മിൽ ഗ്രൂപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ബെഡ്റൂം, ഡ്രസ്സിങ്, ടോയ്ലറ്റ് ഇതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് ആക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കിച്ചണും ഡൈനിങ്ങും. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് റൂമുകളെ തമ്മിൽ ഗ്രൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. അടുത്തത് എൻട്രൻസും സർക്കുലേഷൻ സ്പേസും പ്ലാൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ ഡോറും വിൻഡോയും ഒക്കെ കൊടുക്കുമ്പോൾ മാക്സിമം നമുക്ക് പ്രൈവസി എങ്ങനെയാണോ കിട്ടുന്നത് അതനുസരിച്ചായിരിക്കണം കൊടുക്കേണ്ടത്. ഇപ്പൊ ഡോറ് കൊടുക്കുമ്പം റൂമിന്റെ സെന്ററിൽ കൊടുക്കാതെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നമുക്ക് പ്രൈവസി കിട്ടാൻ സഹായിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ സിംഗിൾ ഷട്ടർ ഡോറും ഉണ്ട്, ഡബിൾ ഷട്ടർ ഡോറും ഉണ്ട്. ഈ സിംഗിൾ ഷട്ടർ ഡോറിനേക്കാളും ഏറ്റവും കൂടുതൽ പ്രൈവസി നമുക്ക് കിട്ടുന്നത് ഡബിൾ ഷട്ടർ ഡോറിനായിരിക്കും. സിംഗിൾ ഷട്ടർ ഡോർ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് പ്രൈവസി കിട്ടുക. ഡബിൾ ഷട്ടർ ഡോറിൽ ഒന്ന് ക്ലോസ്ഡ് ആയിരിക്കുവാണെങ്കിൽ നമുക്ക് പ്രൈവസി കിട്ടാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്റേണൽ പ്രൈവസി ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്തെന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ പ്രൈവസി എന്താന്ന് പറയാം. ഇപ്പം ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ള ബിൽഡിങ്സിൽ നിന്നും റോഡുകളിൽ നിന്നും കിട്ടുന്ന പ്രൈവസിയാണ് എക്സ്റ്റേണൽ പ്രൈവസി എന്ന് പറയുന്നത്. ഈ എക്സ്റ്റേണൽ പ്രൈവസി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോമ്പൗണ്ട് വാൾ കെട്ടാവുന്നതാണ്. ഒരു 1.35 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ ഹൈറ്റിൽ വരെ നമുക്ക് ഈ കോമ്പൗണ്ട് വാൾ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കോമൺ വാളിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന, മരങ്ങളൊക്കെ സൂക്ഷിക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ പ്രൈവസി ഇംപ്രൂവ് ചെയ്യിക്കാൻ സഹായിക്കുന്നതാണ്. ഇതൊക്കെയാണ് പ്രൈവസി എന്നുള്ള കാര്യം ഇതിനകത്ത് വരുന്നത്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫർണിച്ചർ റിക്വയർമെന്റ് ആണ്. ഇപ്പൊ ഫർണിച്ചർ റിക്വയർമെന്റ് എന്ന് പറയുമ്പോൾ ഒരു റൂമിനുള്ളിൽ ഫർണിച്ചർ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൂമിന്റെ സൈസ് എത്രത്തോളം നമുക്ക് അറിയാൻ പറ്റും. എത്രത്തോളം സൈസ് വേണ്ടി വരും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ അറേഞ്ച്മെന്റ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ റൂം പ്ലാൻ ചെയ്യുമ്പോൾ എത്രത്തോളം ആളുകൾ നമ്മൾ അത് യൂസ് ചെയ്യുന്നുണ്ട്, അവിടത്തേക്ക് എന്തൊക്കെ ഫർണിച്ചർ ആണ് വേണ്ടത്, അതിന്റെ അലൈൻമെന്റ് എന്താണ്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്ന് പറയുന്നത്. ഇതാണ് ഫർണിച്ചർ റിക്വയർമെന്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിനെസ്. ഇപ്പൊ നമ്മൾ ഫർണിച്ചർ അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. ഇപ്പൊ റൂമിനെ സംബന്ധിച്ചിടത്തോളം ഫർണിച്ചർ അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും റൂമിന് ബാക്കി എത്രത്തോളം സ്പേസ് കിട്ടും അല്ലെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഇതിനെയാണ് റൂമിനെസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ റൂമില് നമ്മൾ ഒരു സ്ക്വയർ റൂമിനെ സംബന്ധിച്ചിടത്തോളം റെക്ടാങ്കുലർ റൂം ആകുമ്പോൾ ഇതിലൂടെ ബെറ്റർ ലുക്ക് തരുന്നതാണ്. അപ്പൊ ഈ ഒരു ബ്രെഡ്ത്തും ലെങ്ത്തും തമ്മിലൊരു റേഷ്യോ ഉണ്ട്. അതെന്ന് പറയുന്നത് 1:1.2 to 1:1.5 ആണ് ആ റേഷ്യോ എന്ന് പറയുന്നത്. റൂമിന്റെ ഹൈറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. റൂമിന് പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഡയമെൻഷനും കൊടുക്കണം. അടുത്തെന്ന് പറയുന്നത് ഗ്രൂപ്പിംഗ് എന്ന് പറയുന്നത്. ഗ്രൂപ്പിംഗ് എന്ന് പറയുന്നത് രണ്ടോ അതിൽ കൂടുതലോ റിലേറ്റഡ് ആയിട്ടുള്ള റൂമുകളെ ക്ലോസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്തോ പ്ലാൻ ചെയ്യുന്നതാണ് ഗ്രൂപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് സർക്കുലേഷൻ ലെങ്ത് മിനിമൈസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കംഫർട്ട്, പ്രൈവസി, കൺവീനിയൻസ് ഇതൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്.
പിന്നെ ബിൽഡിംഗ് ടൈപ്പ് അനുസരിച്ചിട്ടായിരിക്കും ഗ്രൂപ്പിംഗ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും.